സ്മിതു സിറോൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു പാക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, ഫ്രെയിമൊക്കെ പാക്ക് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് പാക്ക് ചെയ്യണം, അവരുടെ ഡാമേജും കാര്യങ്ങളും ഇല്ലാതെ അവർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എഡിറ്റിങ്ങും പ്രിൻറ്റിംഗ് ഒക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാനിത് ഇവിടെ ലോഗോ റെഡിയാക്കുകയാണ് കേട്ടോ. ലോഗോ റെഡിയാക്കില്ല, ലോഗോ ആദ്യം തന്നെ നമ്മളിങ്ങനെ കുറച്ചധികം എടുത്തു വെക്കാറുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ബഞ്ച് വെച്ചിട്ട് ഹോളിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് കാർഡിൻ്റെയും ഹോളിൽ കൂടെ ഒരു ജൂട്ട് ത്രെഡ്, ഈ ചെറിയൊരു ജൂട്ട് ത്രെഡ് വെച്ചിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഫ്രെയിമിൻ്റെ എവിടെയെങ്കിലും നല്ല ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം നമ്മളെ ലോഗോ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഒട്ടിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ടൈ ചെയ്തിട്ട് എവിടെയെങ്കിലും വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു സ്പോഞ്ചിൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഇതിന് എന്താ പറയുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ് സ്പോഞ്ച് ഷീറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവും എന്താണെന്നുള്ളത് അല്ലേ. ഓക്കെ, അങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നമ്മുടെ ബബിൾ റാപ്പ് ഉണ്ടല്ലോ, അതും യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് രണ്ടും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ തെർമോക്കോളിൻ്റെ ബോർഡ് അല്ലെങ്കിൽ തെർമോക്കോൾ ഷീറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു തെർമോക്കോളിൻ്റെ വലിയ ബോർഡ് തന്നെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ജാം ജൂം എന്ന മലപ്പുറം ജാം ജൂം എന്നാണ് ഈ ഒരു ബോർഡ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തെർമോക്കോളിൻ്റെ വലിയ ബോർഡും വന്നും അതുപോലെ സ്പോഞ്ചിൻ്റെ വലിയ ഷീറ്റും വന്നും ഞാൻ ഈ ഫ്രെയിമിൻ്റെ അളവിൽ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ സ്പോഞ്ച് ഷീറ്റ് എൻ്റെ ഇക്കാൻ്റെ അനിയന് അവൻ മലപ്പുറം ജാം ജൂമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവന് എന്താണ് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് രണ്ടും സെറ്റാക്കി ഫ്രെയിമിൻ്റെ അളവിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുക. പിന്നെ നമുക്ക് ഒരു എ ഫോർ ഷീറ്റ്, വൈറ്റ് എ ഫോർ ഷീറ്റും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത് ഓപ്ഷനിലാണ്, പക്ഷേ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾ മേടിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു 10-20 രൂപ നിങ്ങൾ എക്സ്ട്രാ പാക്കിംഗ് ചാർജ് അല്ലെങ്കിൽ പാക്കിംഗ് റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അതൊക്കെ നമ്മുടെ ചിലവിൽ വരുന്നതാണല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രീ ആയി കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ തെർമോക്കോളിൻ്റെതും അതുപോലെ തന്നെ തെർമോക്കോള്, പിന്നെ സ്പോഞ്ച് ഷീറ്റ്, പിന്നെ എ ഫോർ ഷീറ്റ്, ഇത് മൂന്നുമാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രെയിം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ലോഗോ വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്കിത് എന്താണ് ഒട്ടിച്ചിട്ട് മുകളിൽ വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെയാണ് വെക്കുന്നത്. ഇനി ഞാൻ ഈ എ ഫോർ ഷീറ്റ് ഈ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ മുകളിൽ നമ്മുടെ ഗ്ലാസിൻ്റെ ഭാഗത്ത് വെച്ചു കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റും അതിൻ്റെ മുകളിലായി വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഗ്ലാസിൻ്റെ അളവിൽ കട്ട് ചെയ്തിട്ട്, ഫ്രെയിമിൻ്റെ അളവിലല്ല ഗ്ലാസിൻ്റെ അളവിലാണ് സ്പോഞ്ച് ഷീറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡിലും ഇതുപോലെ സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുക്കണം, അത് ഫ്രെയിമിൻ്റെ അളവിൽ കട്ട് ചെയ്തിട്ട് വെച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പോഞ്ചുമലും പിന്നെ അതുപോലെ നമ്മുടെ തെർമോക്കോളിൻ്റെ ബോർഡുമലിലൊക്കെ നമ്മളിങ്ങനെ ഒട്ടിച്ചുമ്പോഴോ അങ്ങനെയൊക്കെ ഈ പൊടികളുണ്ടാവും. അപ്പോൾ ഈ പൊടികളൊന്നും വരാതെ ഗ്ലാസ് മക്ക് വരാതിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എ ഫോർ ഷീറ്റ് ആദ്യം അതിമ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഒരു നീറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഒരു തെർമോക്കോളിൻ്റെ ബോർഡും കൂടെ, അതായത് ഷീറ്റും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ ഞാൻ ഈ ഒരു ഫ്രെയിമിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ക്ലിപ്പുകൾ നിങ്ങൾ കാണുന്നില്ലേ, അത് ജസ്റ്റ് ഹൈഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ചെയ്യേണ്ടിയിരുന്നു, കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ ചെയ്യാം. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഓപ്ഷനിലാണ്. പക്ഷേ ഒന്നും കൂടെ എനിക്ക് ഒന്നുകൂടെ ഇങ്ങനെ ഹൈഡ് ചെയ്താൽ ഒന്നുകൂടെ ഒരു ഭംഗി, ഒരു നീറ്റായി നിൽക്കുന്നു എനിക്ക് തോന്നി. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ടാപ്പ് വെച്ചിട്ട്, കാണാൻ ഭംഗിയുള്ള ഒരു ടാപ്പ് വെച്ചിട്ടൊന്ന് ഹൈഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടാപ്പിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുതലാകില്ല കേട്ടോ അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ വേറെ എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാൻ ഇതന്നെ യൂസ് ചെയ്യുന്നത് മാത്രം. അപ്പോൾ വേറെ വില കുറഞ്ഞ ഒരു ട്രാൻസ്പെരൻറ്റ് ടാപ്പ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യരുത്, അപ്പോൾ ഭംഗി ഉണ്ടാവില്ല. കളർ ബ്ലാക്ക്, വൈറ്റ്, പിന്നെ ഇതുപോലെയുള്ള കളറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ. അപ്പോൾ വീതി കുറഞ്ഞത്, വീതി ഉള്ളത് നിങ്ങളിതുപോലെ ചെയ്യരുത്, അപ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ വീതി കുറഞ്ഞത് നമുക്കൊരു കറക്റ്റ് സൈസിൽ കറക്റ്റ് റേറ്റിലുള്ളത് മേടിച്ചിട്ട് ഇതുപോലെ ചെയ്ത് ഓപ്ഷനിലാണ്, അവർക്കും ഇത് ചെയ്യണം എന്നുള്ള ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എ ഫോർ ഷീറ്റ് വെച്ചു, സ്പോഞ്ച് ഷീറ്റ് വെച്ചു, പിന്നെ രണ്ട് ഭാഗത്തും സ്പോഞ്ച് ഷീറ്റ് വെക്കണം. അപ്പോൾ ഈ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ടാപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു, ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത് മാത്രം.
അപ്പോൾ സ്പോഞ്ച് ഷീറ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച പോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് വെക്കണം. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. എന്നിട്ട് അവിടെയും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ അതേ ഞാൻ ഒരു കവർ എടുത്തിട്ടുള്ളത്, ഒരു ട്രാൻസ്പെറൻറ്റ് കവറ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഫ്രെയിം മേടിക്കുമ്പോൾ അതിമുള്ളതാണ്. അപ്പോൾ അത് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, മാക്സിമം നല്ല രീതിയിൽ പാക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് കാട്ടിയിട്ട് അവിടെ എത്തുമ്പോൾ ഡാമേജ് ആയാലും അതിനേറെ വലിയ ടെൻഷനായിരിക്കും. പിന്നെ അധികം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതും ഞാൻ ആ കവർ ചെയ്തിട്ട് അതും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മൾ അതിൻ്റെ മുകളിൽ സ്പോഞ്ചിൻ്റെ മുകളിലും താഴെയായിട്ട് തെർമോക്കോൾ പീസ് വെച്ചിട്ട് പിന്നെ രണ്ട് സൈഡിലും ഞാൻ തെർമോക്കോളിൻ്റെ ആ ഒരു ഫ്രെയിമിൻ്റെ അളവിൽ കട്ട് ചെയ്തത് രണ്ട് ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ടാപ്പ് വെച്ചിട്ടൊന്ന് അവിടെ നിൽക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ പാക്ക് ചെയ്യാൻ നമ്മൾ മാത്രമാണെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായി തോന്നും. ഒരാളും കൂടെ ഹെൽപ്പിനുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും. നമ്മളിങ്ങനെ ഒരാൾ പിടിച്ചു തരാനുള്ള ഒരാൾ ഒട്ടിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ അളവിനനുസരിച്ച് എന്താണ് തെർമോക്കോൾ ബോർഡ് കട്ട് ചെയ്യണം. താഴെയും ഫ്രെയിമിൻ്റെ താഴെയും മുകളിലും ആയിട്ടും ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നാല് സൈഡിലും ആ ഒരു അളവിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ആദ്യമൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് ഫുള്ളായിട്ട് നമുക്ക് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് അധികം നല്ലത് ഇതുപോലെയുള്ള ബ്രൗൺ കളറിലുള്ള ടാപ്പാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. ഓക്കെ, അപ്പോൾ കറക്റ്റ് അളവിൽ നിങ്ങൾ കട്ട് ചെയ്യുക തെർമോക്കോളിൻ്റെ ബോർഡ് ഫ്രെയിമിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നാല് വശത്തും ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഇതുപോലെ ക്രാഫ്റ്റിനോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ഒരു ഇൻസ്പിറേഷനായിട്ട് അവരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇൻസ്റ്റയിൽ ഇത്താ നിങ്ങൾ കാരണം ഞാൻ ഇങ്ങനെയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കാരണമാണ് എനിക്ക് അങ്ങനെ ആയത് ഇങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ഭയങ്കര ഒരു സുഖമാണ് കേൾക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചുറ്റിയെടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ എന്താണ് നമ്മുടെ കാർഡ്ബോർഡ് ഉണ്ടല്ലോ, കാർഡ്ബോർഡ് കറക്റ്റ് അളവിൽ നമുക്ക് ബോക്സൊന്നും ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ നമുക്ക് ഒരു കാർഡ്ബോർഡ് ഇതുപോലെ വലിയ ബോക്സിൻ്റെ കാർഡ്ബോർഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ബോക്സാക്കിയിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു വലിയ കാർഡ്ബോർഡിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ഞാനിതുപോലെ ഒരു ബോക്സിൻ്റെ പോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ ഒട്ടിച്ചു കൊടുത്തു, ഇനി മറ്റേ സൈഡിലും ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഞാനൊരു ബോക്സ് രൂപത്തിലാക്കിയിട്ടാണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുറേ അധികം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഇതുപോലെ ഒരു കറക്റ്റ് ബോക്സ് കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഫുള്ളായി ചുറ്റി ചുറ്റി എൻ്റെ ടാപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാക്കിങ്ങിന് ഒരു ചെറിയ ക്യാഷ് മേടിക്കുന്നതും നല്ലത്. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ടാപ്പ് മേടിച്ചിട്ടുണ്ട് വലുത്. ഈ വലിയ ടാപ്പാണ് കേട്ടോ എന്തുകൊണ്ടും നല്ലത്, ചെറുതിനേക്കാളും വലുതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ വലുത് മേടിക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതേ ഫുള്ളായി വലുത് വെച്ചിട്ട് ചുറ്റി കൊടുത്തിട്ട് നന്നായിട്ട് മാക്സിമം നിങ്ങൾ ഈ ടാപ്പ് ചുറ്റിനോടുത്ത് പിശുക്കത്രം കാണിക്കരുത് എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇത് എന്തെങ്കിലും ഡാമേജ് പൊട്ടിയൊക്കെ വരികയാണ് പിന്നെ നമുക്ക് ഇതിനേക്കാളും ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അതിന് ഒരു പേപ്പറിൽ ഫ്രെമും ടൂ ഒക്കെ എഴുതിയിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക, ഫ്രെമും ടൂ ഒക്കെ ഫുള്ളായിട്ട് കൊടുക്കുക. അതിൻ്റെ താഴെ ഞാൻ പ്ലീസ് ഹാൻഡിൽ വിത്ത് കെയർ എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രെയിമാണ് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ചെറിയൊരു ഇൻഫോ ആണ്. അപ്പോൾ അത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലും ഞാൻ അത് വലുതാക്കി എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ടാപ്പാണ് വേണ്ടത്. നമ്മൾ ഈ അഡ്രസ്സ് ഇതിന് താഴെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴേക്ക് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മറ്റേ ടാപ്പാണെന്നുണ്ടെങ്കിൽ അത് ഹൈഡ് ആവുമല്ലോ എഴുതിയത്. അപ്പോൾ അഡ്രസ്സൊക്കെ വളരെ കറക്റ്റായി ഇരിക്കണം, നന്നായിട്ട് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രാൻസ്പെറൻറ്റ് ഉപയോഗിക്കാൻ വന്ന്. പിന്നെ ഇതുപോലെ ഒരു ലാമിനേഷൻ റോളറാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇത് ഞാൻ മറ്റേ സൈഡിലായിട്ട് ഹാൻഡിൽ വിത്ത് കയറുന്നൊരു റെഡ് ഇതിൽ വെച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് അഡ്രസ്സും ഒരു ഭാഗത്ത് ഞാൻ ഹാൻഡിൽ വിത്ത് കയറുന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലാമിനേഷൻ റോളർ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എഴുതിൻ്റെ നമ്മൾ അഡ്രസ്സ് എഴുതിൻ്റെ മുകൾ ട്രാൻസ്പെറൻറ്റ് ടാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ലാമിനേഷൻ റോളർ വെച്ചിട്ടോ നിങ്ങൾ ചുറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മഴയൊക്കെ ആകുമ്പോൾ നമ്മൾ അഡ്രസ്സിനൊന്നും കുഴപ്പമൊന്നും വരില്ല. നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ മഴയൊക്കെ വരുമല്ലോ, അവർ ബൈക്കും അങ്ങനെയൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ എന്തെങ്കിലും കാരണം മഴയൊക്കെ പെയ്തിട്ട് നമ്മൾ അഡ്രസ്സൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടി അതൊക്കെ സേഫായിട്ട് നോക്കണം.
മാക്സിമം നല്ല രീതിയിൽ പാക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത് അവിടെ എത്തിയിട്ട് ഒരു ഡാമേജും ഇല്ലാതെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തിയിട്ട് നമുക്ക് അവർ ആ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സൊക്കെ നല്ല രീതിയിൽ ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നല്ലൊരു കൊറിയർ സർവീസ് നിങ്ങൾ ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഞാൻ DTDC ആണ് ചെയ്തിട്ടുള്ളത്. DTDC അതുപോലെ അങ്ങനെയുള്ള നല്ലൊരു പ്രൊഫഷണൽ കൊറിയർ, അതൊക്കെ നല്ലൊരു എന്താണ് കൊറിയർ സർവീസുകളാണ്. അതൊക്കെ നല്ല രീതിയിൽ ചൂസ് ചെയ്യുക. അപ്പോൾ ഇത് അവർ എനിക്ക് അയച്ചു തന്നാണ് കേട്ടോ, അവർ പാക്ക് ചെയ്തത് ഇങ്ങനെ പൊട്ടിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളൊരു വീഡിയോ എനിക്ക് അയച്ചു തരുമോ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ അയച്ചെന്നാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ കാണുക വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ പിശുക്കത്തിലൊന്നും കാണിക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരും. ഓക്കെ, താങ്ക്.